ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. എല്ലാവർക്കും തൻഷിക് വേൾഡിലേക്ക് സ്വാഗതം. നേന്ത്രപ്പഴം കൊണ്ട് വ്യത്യസ്ത രുചിയിലുള്ള പുതുമയാർന്ന ഒരു ഈവനിങ് സ്നാക്കാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. നമ്മുടെ വീടുകളിൽ തന്നെ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ചേരുവകൾ മാത്രം മതി ഈ ഒരു സ്നാക്ക് തയ്യാറാക്കാനായിട്ട്. കുട്ടികളെ പോലെ തന്നെ എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു സ്നാക്ക് തയ്യാറാക്കാനായിട്ട് വളരെ കുറഞ്ഞ സമയം മാത്രം മതിയാകും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു നേന്ത്രപ്പഴം നല്ലതുപോലെ തന്നെ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മാഷ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള കുരുവൊന്നും കളയുന്നില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലാന്നാണെങ്കിൽ ഇതിൻ്റെ ഉള്ളിലുള്ള കുരുവൊക്കെ ഒന്ന് കളഞ്ഞിട്ട് മാഷ് ചെയ്ത് കൊടുത്താൽ മതി. ചെറുതായിട്ടൊന്നിങ്ങനെ മാഷ് ചെയ്ത ശേഷം ഇനി ഇതൊരു മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാനുള്ളതാണ്. അതിനായിട്ട് ഞാനിതിലോട്ട് കുറച്ച് പാല് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാല് കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഇതൊന്ന് അരച്ചെടുക്കണം. അതോടൊപ്പം തന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഴത്തിന് എത്ര മധുരമുണ്ടോ അത് നോക്കിയിട്ട് മാത്രം പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അധികം മധുരം ഈ ഒരു സ്നാക്കിന് ചേർക്കാത്തതായിരിക്കും നല്ലത്. പഴത്തിൻ്റെ മധുരമായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അതോടൊപ്പം തന്നെ 1 ടേബിൾ സ്പൂൺ ബട്ടർ കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുക്കണം. ഒട്ടും തന്നെ കട്ടിയൊന്നും ഉണ്ടാവരുത്. പഴത്തിൻ്റെ കട്ടിയൊന്നും ഒട്ടും ഇല്ലാതെ വേണം നമ്മളിത് അരച്ചെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൈദക്ക് പകരം 1 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ കുറച്ച് പാല് കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഇതൊന്ന് കുഴച്ചെടുക്കണം. പാലിൻ്റെ അളവ് കൂടി പോകരുത്. നോക്കിയിട്ട് മാത്രം ചേർത്തിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. നല്ലതുപോലെ ഇതൊന്ന് കുഴച്ചെടുക്കാം. ഇത് അല്പം സ്റ്റിക്കി ആയിട്ടാണ് ഇരിക്കുന്നത്. കണ്ടല്ലോ, ഇതിപ്പോൾ അത്യാവശ്യം കുറച്ച് സ്റ്റിക്കി ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതിൽ നമ്മൾ 1/4 കപ്പ് അരിപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. അരിപ്പൊടി കൂടി ചേർത്തിട്ട് നല്ലതുപോലെ കുഴച്ചെടുക്കുമ്പോൾ ഇത് കറക്റ്റ് ടെക്സ്ചറിലായിട്ട് വരും. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാനായിട്ടാണ് നമ്മൾ ഇതിലോട്ട് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇടിയപ്പത്തിനൊക്കെ യൂസ് ചെയ്യുന്ന വറുത്ത അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അരിപ്പൊടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. നന്നായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. അപ്പം നല്ല സ്മൂത്തായിട്ട് വരുന്നുണ്ടോ. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി ഒരു സ്മൂത്ത്നെസ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് 1 ടീസ്പൂൺ ബട്ടർ കൂടി ചേർത്തിട്ടുണ്ട്. അതുകൂടി ചേർത്തിട്ട് ഒന്നുകൂടി നല്ലതുപോലെ തന്നെ കുഴച്ചെടുക്കാം. അങ്ങനെയാകുമ്പോൾ നല്ല സ്മൂത്ത് ഡോ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. നല്ലതായിട്ട് തന്നെ ഇതാ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ കണ്ടല്ലോ, നല്ല സ്മൂത്തായിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡോ ആണിത്. ഇനി ഇതൊരു 10 മിനിറ്റ് നേരത്തേക്ക് ഇവിടെ അടച്ചു വെക്കാം. അങ്ങനെ ഇതിപ്പോൾ ഇവിടെ 10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ ഡോ ഒന്നുകൂടി നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി 1-2 മിനിറ്റ് നേരത്തേക്ക് കൂടി നല്ലതുപോലെ ഇതൊന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ ഇതിപ്പോൾ ഇവിടെ നല്ലതുപോലെ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സ്നാക്ക് തയ്യാറാക്കുന്നത് ഇതുപോലത്തെ ഒരു ഇടിയപ്പത്തിൻ്റെ മോൾഡ് യൂസ് ചെയ്തിട്ടാണ്. ഇതുപോലത്തെ പക്കാവടയൊക്കെ ഉണ്ടാക്കുന്ന അച്ചാണ് നമ്മൾ ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എളുപ്പത്തിൽ ഇങ്ങനെ വിട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അല്പം നെയ്യോ ഓയിലോ ഏതെങ്കിലും ഒന്ന് നല്ലതുപോലെ വശങ്ങളിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഡോയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ സാധാരണ നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണ് ചെയ്യാറുള്ളത് അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു മോൾഡ് നല്ല ടൈറ്റാക്കി കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ ഇങ്ങനെ നമ്മൾ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് എണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ ഫ്രൈ ചെയ്യുന്നത്. അതിലേക്ക് ഇങ്ങനെ നമുക്കിത് ഇട്ട് കൊടുക്കാം. എത്ര വലുപ്പത്തിൽ വേണോ എത്ര നീളത്തിൽ വേണോ അത് നമുക്ക് ഡിസൈഡ് ചെയ്യാം. നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത്ര ലെങ്ത്തിൽ വേണ്ടാന്നാണെങ്കിൽ ചെറുതായിട്ട് മതി എന്നാണെങ്കിൽ അത്ര വലുപ്പത്തിൽ നമുക്കിത് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആയി കിട്ടും. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കഴിയുന്ന സമയത്ത് പൊങ്ങി വരും. ആ ഒരു സമയത്ത് നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. കണ്ടല്ലോ, വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കളറ് ചേഞ്ച് ആയിട്ട് വരും. ആ ഒരു സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ നേന്ത്രപ്പഴം വെച്ചിട്ട് തന്നെ ബനാന ഫിംഗേഴ്സിൻ്റെ റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അത് ഒരുപാട് ഫീഡ്ബാക്കൊക്കെ കിട്ടിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കണ്ടു നോക്കാം. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് ബാച്ച് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഒട്ടും തന്നെ എണ്ണ കുടിക്കാത്ത ഒരു സ്നാക്കാണിത്. ഇത് ഫ്രൈ ചെയ്ത പാടെ നല്ല ക്രിസ്പി ആയിട്ടായിരിക്കും കിട്ടുന്നത്. നമ്മളിതിൽ അരിപ്പൊടി ചേർത്തത് കാരണം ഇത് കുറേ നേരത്തേക്ക് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും. ചൂടൊക്കെ പോയിട്ട് കുറച്ച് മണിക്കൂർ കഴിയുമ്പോൾ ഇത് തണുത്ത് പോട്ടെ. അപ്പോൾ നിങ്ങൾക്ക് നല്ല ക്രിസ്പി ആയിട്ടാണ് വേണ്ടതെങ്കിൽ ചായയുടെ കൂടെ നല്ല ക്രിസ്പി ആയിട്ടാണ് വേണ്ടതെങ്കിൽ അപ്പോൾ തന്നെ ഇത് ചൂടോട് കൂടി തന്നെ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പഞ്ചസാര അധികം ചേർക്കണ്ട എന്നുള്ളത്. കാരണം നേന്ത്രപ്പഴത്തിൻ്റെ ആ ഒരു ചെറിയ പുളിപ്പോട് കൂടിയൊക്കെ കഴിക്കാനാണ് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നിങ്ങൾക്ക് അധികം മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി മധുരം ചേർത്ത് കൊടുക്കാം. പക്ഷേ ഞാൻ പ്രിഫർ ചെയ്യുന്നത് ലൈറ്റ് മധുരമാണ്. അപ്പോൾ നേന്ത്രപ്പഴത്തിൻ്റെ ആ ഒരു ചെറിയ പുളിപ്പും ഒക്കെ കൂടിയിട്ട് നല്ല ടേസ്റ്റാണ് ഈ ഒരു സ്നാക്ക് കഴിക്കാനായിട്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം.
ഇതിങ്ങനെ പെട്ടെന്ന് ഇതിൽ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാൻ പറ്റുമെന്നാണെങ്കിൽ നമുക്ക് എത്ര വേണമെങ്കിലും ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ തമ്മിൽ ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല. വേഗം തന്നെ ഇത് ഫ്രൈ ആയി കിട്ടുന്നതായിരിക്കും. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് വരാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ഈസി ആയിട്ടുള്ള ഈവനിങ് സ്നാക്കാണിത്. പഴമൊക്കെ മിക്കവാറും എല്ലാവരുടെ വീടുകളിലും എപ്പോഴും അവൈലബിൾ ആയിരിക്കുമല്ലോ. അതുപോലെ മൈദ തന്നെ വേണമെന്നില്ല, ഗോതമ്പ് പൊടി വെച്ചിട്ടായാലും നമുക്ക് ഇതുപോലെ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു സ്നാക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആരും മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനാബിൾ ചെയ്തിടുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.